ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. കാല് വെന്ത് കീറുന്നത് അല്ലെങ്കിൽ വെടിച്ചു കീറുന്നത് ഈ മഞ്ഞുകാലത്ത് സാധാരണയായിട്ട് ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. ഒത്തിരി പേരിൽ ഇതുണ്ട്, പക്ഷേ പലരും അതിനൊരു പരിചരണമൊന്നും കൊടുക്കാറില്ല. അത് ആ വഴിക്ക് എങ്ങനെ പോകുമെന്നുള്ള കണക്കിൽ അങ്ങനെ കരുതുന്നവരുമുണ്ട്. ഇതിൻ്റെ പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ കാല് ഈ മഞ്ഞുകാലത്ത് ഒത്തിരി ഡ്രൈ ആവുന്നതാണ്. നാട്ടിൻപുറങ്ങളിലൊക്കെ കുളക്കിടവിൽ കാലൊഴിച്ച് കഴുകാനായിട്ട് ഒരു കല്ലുണ്ടാകും. ഇന്ന് പക്ഷേ നമ്മുടെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ അതൊന്നും അത്ര ലഭ്യമല്ലല്ലോ. അതിന് പകരമായിട്ട് പ്യൂമിക് സ്റ്റോൺ ഇന്ന് ലഭ്യമാണ്. പലതരത്തിലുള്ളത് വാങ്ങാൻ കിട്ടും. ഞാൻ ഉപയോഗിക്കുന്നത് ഈ ടൈപ്പാണ്. ഇത് കുറച്ച് സൗകര്യമാണെന്ന് എനിക്ക് തോന്നി. മറ്റേതായിരുന്നു നേരത്തെ ഉപയോഗിച്ചിരുന്നത്, അത് നിങ്ങളുടെ സൗകര്യമനുസരിച്ച് ഉപയോഗിക്കാനുള്ള എളുപ്പമനുസരിച്ച് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ പ്യൂമിക് സ്റ്റോൺ ഉപയോഗിക്കുമ്പോൾ ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതൊരിക്കലും ഡ്രൈ ആയിട്ടുള്ള സ്കിന്നിൽ യൂസ് ചെയ്യരുത് എന്നുള്ളതാണ്. അത് കാല് മുറിയാനൊക്കെ ഇടവരുത്തും. അതുകൊണ്ട് കാലിൻ്റെ ചർമ്മത്തിന് യാതൊരു പ്രശ്നവുമില്ലാതെ നമുക്ക് പ്യൂമിക് സ്റ്റോൺ ഉപയോഗിക്കാനായിട്ട് ഇത് കുളി കഴിഞ്ഞ് ഉടനെയോ അല്ലെങ്കിൽ കുറച്ച് സമയം കാല് വെള്ളത്തിൽ മുക്കി വെച്ച ശേഷമോ ഒക്കെ ചെയ്താൽ നമ്മുടെ കാലിൻ്റെ അടിയിലുള്ള ഹാർഡായിട്ടുള്ള ആ സ്കിൻ ലെയറൊക്കെ ഒന്ന് സോഫ്റ്റായി കിട്ടും. ബ്യൂട്ടി പാർലറിൽ പെഡിക്യൂറ ചെയ്യുന്നത് കണ്ടിട്ടുള്ളവർക്കറിയാം. അവർ ആദ്യം തന്നെ ചെയ്യുന്നവർ പരന്ന പാത്രത്തിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് അതിൽ കുറച്ച് ഷാംപൂ, ഗ്ലിസറിൻ, റോസ് വാട്ടർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ആഡ് ചെയ്ത ശേഷം കാല് വെള്ളത്തിൽ മുക്കി വയ്ക്കാൻ പറയും. കാലിങ്ങനെ കുറച്ച് സമയം വെള്ളത്തിൽ മുക്കി വെച്ച് കഴിഞ്ഞാൽ കാലിൻ്റെ അടിയിലുള്ള സ്കിന്നൊന്ന് സോഫ്റ്റായി കിട്ടും. നമ്മുടെ വീട്ടിൽ ചെയ്യുമ്പോഴും ഇതേ രീതിയിൽ നമുക്ക് ചെയ്യാം. ചെറിയ ചൂടുള്ള വെള്ളമാണെങ്കിൽ കുറച്ചുകൂടി നല്ലത്, കാലിനൊരു സുഖമൊക്കെ കിട്ടും. ഇതിന് ശേഷം നമുക്ക് പ്യൂമിക് സ്റ്റോൺ ഉപയോഗിച്ച് ഉപ്പൂറ്റി നന്നായിട്ട് ഉരച്ച് വൃത്തിയാക്കാവുന്നതാണ്. ഇത് ആദ്യമായിട്ട് ചെയ്യുമ്പോൾ കുറച്ച് ടഫായിരിക്കും, കാര്യം നമ്മുടെ സ്കിൻ അത്രയ്ക്ക് ഹാർഡാണ്. ഇത് ആഴ്ചയിൽ ഒരിക്കലൊക്കെ ചെയ്യുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്കിത് ചെയ്ത് കാലിനെ വൃത്തിയാക്കാൻ സാധിക്കും. ഇത് നന്നായിട്ട് ഉരച്ച് വൃത്തിയാക്കിയ ശേഷം ഉണങ്ങിയ തുണി ഉപയോഗിച്ച് കാലിലുള്ള വെള്ളം നന്നായിട്ട് തുടച്ച് മാറ്റുക. ഇനി കുറച്ച് ഗ്ലിസറിൻ ഒരു പഞ്ഞിയിൽ ഒഴിച്ച ശേഷം നമ്മുടെ ഉപ്പൂറ്റിയിലേക്ക് വയ്ക്കുക. എന്നിട്ടൊരു സോക്സ് ധരിക്കുക. ഇനി ഇതൊരു 5 മണിക്കൂറിന് ശേഷം മാത്രമേ സോക്സ് റിമൂവ് ചെയ്യാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് രാത്രി ചെയ്യുകയാണെങ്കിൽ കുറച്ച് ഈസി ആയിരിക്കും. നമുക്ക് കിടന്നുറങ്ങുന്ന സമയമാണ്, ആ സമയത്ത് സോക്സ് ഇട്ടതുകൊണ്ട് നമുക്ക് യാതൊരു ഇറിറ്റേഷനും ഉണ്ടാകത്തില്ല. ഗ്ലിസറിൻ ഇപ്പോൾ വീട്ടിലില്ലെങ്കിൽ നമ്മുടെ തനി നാടൻ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ എടുത്താലും മതി. ഇത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ളതല്ലേ. അല്ലെങ്കിൽ നമുക്ക് വാസ്ലിൻ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. ഈ 3 കാര്യങ്ങളും വളരെ നല്ലതാണ്. ഞാനിപ്പോൾ പറഞ്ഞ 3 എണ്ണത്തിൽ, അതായത് ഗ്ലിസറിൻ, വെളിച്ചെണ്ണ, വാസ്ലിൻ, ഇതിൽ ഏതാണോ നമ്മുടെ വീട്ടിൽ ഉള്ളത് അത് ഉപയോഗിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. കാലിലെ ഹാർഡായിട്ടുള്ള തൊലിയൊക്കെ നീക്കാനായിട്ട് വളരെ നല്ല ഒന്നാണ് ഇത്. അതുകൊണ്ട് എല്ലാവരും ഇത് യൂസ് ചെയ്ത് നോക്കുക. ഞാനിത് യൂസ് ചെയ്തതാണ്, വളരെ നല്ല റിസൾട്ട് കിട്ടിയതാണ്. വേനൽക്കാലത്താണ് കൂടുതലും നമ്മുടെ ചർമ്മത്തിന് പ്രശ്നം വരുന്നത്. ചില ആളുകളുടെ കാല് വല്ലാതെ വിണ്ടുകീറിയൊക്കെ ഇരിക്കുന്നത് കാണാം. അത്രക്കാരം ഒരു 2 ആഴ്ച കൂടുമ്പോൾ ഈ രീതിയിൽ ചെയ്യുക. കുറഞ്ഞത് 2 ആഴ്ച കൂടുമ്പോൾ സാധിക്കുമെങ്കിലോ, ആഴ്ചയിൽ ഒരിക്കലും ഇത് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ല റിസൾട്ട് കിട്ടും. നമുക്കിത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒന്നാണ്. എനിക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്, ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് വരുന്ന പുതിയ കൂട്ടുകാരോട് ഒരു കാര്യം അറിവ് പകരുന്ന ഇതുപോലെയുള്ള വീഡിയോ ലഭിക്കാനായിട്ട് ഇന്ന് തന്നെ നമ്മുടെ ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു.